ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. പല്ല് കടിക്കുന്ന ഡോക്ടറെ, കുട്ടി ഉറക്കത്തിലൊക്കെ ഭയങ്കര പല്ല് കടിയാണ്. അങ്ങനെ പലർക്കും കേട്ടിട്ടുണ്ടാവും, നിങ്ങളുടെ ഫാമിലിയിൽ കേട്ടിട്ടുണ്ടാവും. അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ കണ്ടീഷൻ ചെറിയൊരു പേരുണ്ട്, ബ്രക്സിസം എന്നാണ് പറയുക. BRUXISM, ബ്രക്സിസം. അതായത് കുട്ടികൾ അറിയാണ്ട്, ചിലപ്പോൾ വോളണ്ടറി ആയിട്ടും അറിയാം, ചിലപ്പോൾ അറിയാതെ ഉറക്കത്തിലാണുള്ള ബ്രക്സിസം. സ്ലീപ്പ് ബ്രക്സിസം ഉണ്ട്, എവൈക്ക് ആയിട്ടുള്ള പല്ലുകടി ഉണ്ട് കേട്ടോ. സ്ലീപ്പാണ് നമ്മൾ കൂടുതലായിട്ടും കാണാറ്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ കടുകടാന്ന് കടിക്കും, പക്ഷെ ഡീപ്പ് സ്ലീപ്പ് ആയിരിക്കും. അപ്പോൾ ഇത് അബ്നോർമൽ ആണോ അല്ലയോ? ഒരു ലിമിറ്റ് വരെ ഇത് അബ്നോർമൽ അല്ല, നമുക്കൊരു നോർമൽ എന്നുള്ള രീതിയിൽ എടുക്കാം. ബട്ട് ബിയോണ്ട് എ സെർട്ടൻ ലിമിറ്റ് എപ്പോഴും അതൊരു അബ്നോർമൽ കാര്യമായിട്ട് തന്നെ കാണണം. എന്താണ് ഇതിൻ്റെ കാരണം? എന്തെങ്കിലും രോഗങ്ങളാണോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പ്രധാനമായിട്ട് രണ്ട് കാര്യമാണ് എനിക്ക് പറഞ്ഞുതരാം. ഒന്ന്, കുഞ്ഞിൻ്റെ സ്ട്രെസ്സ്. എന്തോ സംതിങ് കുഞ്ഞ് സ്ട്രെസ്സിലാണ്. അത് സ്കൂളിലാവാം, വീട്ടിലാവാം, റിലേഷൻസിലാവാം, ഒക്കെ ആയിട്ട് കുഞ്ഞ് സ്ട്രെസ്സിലാണ്. അല്ലെങ്കിൽ ബോഡി വീക്കാവുമ്പോഴുള്ള സ്ട്രെസ്സും ആവാം. സെക്കൻഡ് തിങ്, ആങ്സൈറ്റി, ഉത്കണ്ഠ. എന്താണോ നാളെ വരാൻ പോകുന്നത് അതിൻ്റെ ഒരു ആങ്സൈറ്റി കുട്ടിക്ക് ഉണ്ടാവാം. ആ രണ്ട് തരത്തിലും ഇത് സ്ട്രെസ്സും ആങ്സൈറ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ കടിച്ചു എന്ന് വിചാരിച്ച് വലിയ പ്രശ്നമുണ്ടോ? ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതുകൊണ്ട് സ്ലീപ്പ് ഡിസോർഡേഴ്സ്, ഉറക്കത്തുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും. ശരിക്കും ഉറക്കം കിട്ടാണ്ടിരിക്കുക, ഉറക്കത്തിൽ സ്വപ്നം കാണുക, പിച്ചും പേയും പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്ലീപ്പ് ശരിയായില്ലെങ്കിൽ ഗ്രോത്ത് ശരിയാവില്ല, വളർച്ച ശരിയാവില്ല, പിറ്റേ ദിവസം ശരിയാവില്ല. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. സെക്കൻഡ്, പല്ലിൻ്റെ അലൈൻമെൻറ്റ് മാറും. പല്ല് കടിക്കുമ്പോൾ പല്ലിൻ്റെ അലൈൻമെൻറ്റ് മാറും, പല്ലിനത് ദോഷമായിട്ടൊക്കെ വരാം. അപ്പോൾ ഇത് കുഞ്ഞിന് തുടർച്ചയായിട്ട് നിങ്ങളുടെ കുഞ്ഞിനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പീഡിയാട്രിഷ്യനെ ഒന്ന് കാണിച്ചു നോക്കുക. അത് നമുക്ക് ബിഹേവിയർ തെറാപ്പിയാണ്, മരുന്നില്ല, ബിഹേവിയർ തെറാപ്പി. എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ചിട്ട് കുഞ്ഞിന് അതിനനുസരിച്ചുള്ള സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സെൽഫ് അനലൈസ് ചെയ്യുക. നമ്മുടെ വീട്ടിലെ കുടുംബാന്തരീക്ഷം എങ്ങനെയാണ്? നമ്മൾ ആ കുട്ടിക്ക് വേണ്ട പരിഗണന നൽകുന്നുണ്ടോ? ആ കുഞ്ഞിനെ അംഗീകരിക്കുന്നുണ്ടോ? ആ കുഞ്ഞിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിനെ സ്നേഹിക്കാനും റെസ്പെക്റ്റ് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യുക. ഈ പ്രോബ്ലം താനെ മാറിക്കോളും. വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.